കരിവെള്ളൂർ വില്ലേജിലെ പലിയേരി കോവിലിന് വടക്ക് ഭാഗത്തുള്ള വെള്ളവയൽ പാടം ഒന്നാം വിളയ്ക്കും പച്ചക്കറിക്കും ഏറെ പേരുകേട്ടതായിരുന്നു. നെൽവയൽ നികത്തുന്നതിൽ വെള്ളവയലിലും കൃഷി നാമമാത്രമായി തീരുന്നു. വ്യവസായ വകുപ്പിൽ നിന്നും ഡെപ്യൂട്ടി രജിസ്ട്രാറായി വിരമിച്ച കരിമ്പിൻ പ്രഭാകരൻ ഇവിടെ ഉമവിത്ത് നെൽകൃഷി നടത്തി മികച്ച വിളവ് നേടിയിരിക്കുകയാണ്. കരിവെള്ളൂർ വില്ലേജിലെ പലിയേരി കോവിലിന് വടക്ക് ഭാഗത്തുള്ള വെള്ളവയൽ പാടത്ത് നെൽകൃഷിയുടെ ഒന്നാം വിളയും കരകൃഷിയും ചെയ്യുന്നത് ഇന്ന് ഏറെ വിരളമായിട്ടുണ്ട്. ഒന്നാം വിളയ്ക്കും പച്ചക്കറിക്കും ഏറെ പേരുകേട്ടതായിരുന്നു ഈ പാടശേഖരം. നെൽവയൽ നികത്തിയതിനാൽ വെള്ളവയലിലും കൃഷി നാമമാത്രമായി. ഈ സന്ദർഭത്തിലാണ് വ്യവസായ വകുപ്പിൽ നിന്നും ഡെപ്യൂട്ടി രജിസ്ട്രാറായി വിരമിച്ച കരിമ്പിൻ പ്രഭാകരൻ ഉമാവിത്ത് നെൽകൃഷിയിൽ മികച്ച വിളവ് നേടിയത്. താല്പര്യപൂർവ്വം ഒന്നാം വിള കൃഷി ചെയ്താൽ നഷ്ടം വരില്ലെന്ന് തൻ്റെ അനുഭവത്തിലൂടെ ഇദ്ദേഹം വ്യക്തമാക്കുന്നു. പുതിയ തലമുറക്ക് കൃഷിയിൽ ആഭിമുഖ്യം വരുന്ന തരത്തിൽ ഒരു മാതൃകയായിട്ടാണ് ഇപ്പോൾ കുറച്ച് കൃഷിക്കാരിവിടെ അടുത്ത് നിൽക്കുന്ന കുറച്ച് കൃഷിക്കാർ ഒരു പുതിയ സംരംഭം എന്ന രീതിയിൽ കൃഷി തുടങ്ങിയിട്ടുണ്ട്. കരിവെള്ളൂർ പെള്ളം കൃഷി ഓഫീസർ അനുഷ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒന്നാം വിള നെൽകൃഷി നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ കുറേ കാലങ്ങൾ ഭൂമി തുണ്ടുവൽക്കരണത്തിന് ശേഷം പല ഭാഗങ്ങളും വീടുകൾ വന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നെൽകൃഷി ചെയ്യുന്നത്. അതും അതിനോട് താല്പര്യത്തോടെ വരുന്ന കർഷകരും റിട്ടയർഡായ ഉദ്യോഗസ്ഥരാണ് കാർഷിക മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. നെൽകൃഷി പ്രോത്സാഹിപ്പിക്കാനായി സർക്കാർ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ടെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. ടി വി ഗോവിന്ദൻ മാസ്റ്റർ, എം ശശിമോഹൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ.